അലർജി പേഷ്യൻസിൽ മിക്ക ആളുകളും പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാവിലെ എണീറ്റ് വരുമ്പോഴുള്ള തുമ്മൽ. രാവിലെ എണീറ്റ് റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്നീസിങ് ഉണ്ടാവുക. അതായത് ഒരു 5ഉം 6ഉം 7ഉം പ്രാവശ്യമൊക്കെ ഭയങ്കരമായിട്ട് തുമ്മുക. ചില ആളുകളൊക്കെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റൂമിൽ ഒരു ഡ്രൈ എയർ ആണ്. പെട്ടെന്ന് നമ്മളൊരു മോയ്സ്റ്റി ഹീറ്റിലോട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന ടെമ്പറേച്ചർ ചേഞ്ചസ് കൊണ്ട് കുറേ ആളുകൾക്ക് അങ്ങനെ ഒരു സ്നീസിങ് ടെൻഡൻസി കാണിക്കാറുണ്ട്. പിന്നെ വേറൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ സ്ലീപ്പ് പൊസിഷൻ ഒരു സൈഡിൽ തന്നെ ആയി കിടക്കുന്ന ആൾക്കാർ പെട്ടെന്ന് എണീക്കുമ്പോൾ സ്ലീപ്പ് പൊസിഷനിൽ ഉണ്ടാകുന്ന ആ ചേഞ്ചസ് കാരണം ഒരു സ്നീസിങ് ട്രിഗർ ചെയ്യാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് പ്രത്യേകിച്ച് സൈനസൈറ്റിസ് ഒക്കെ ഉള്ള ആളുകൾക്ക് വായിലൂടെ കഫം വരുന്ന ഒരു പ്രയാസം ഉണ്ടാവാറുണ്ട് ഉറങ്ങുന്ന സമയത്തൊക്കെ. പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയും. അങ്ങനത്തെ ആളുകളിലും ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ പെട്ടെന്ന് കുറച്ച് നേരം സ്നീസിങ് കണ്ടിന്യൂസ് ആയിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മലുള്ള ആളുകൾക്ക് നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലഡിൽ ഭയങ്കര അലർജൻ ഉള്ളതൊക്കെ കാണാറുണ്ട്. ചില ആളുകൾക്ക് ഇത് സൈനസൈറ്റിസ് കൊണ്ടോ അല്ലെങ്കിൽ സ്ലീപ്പിൽ ഉണ്ടാകുന്ന പെട്ടെന്ന് ഉണ്ടാകുന്ന ചേഞ്ചസ് കാരണോ അല്ലെങ്കിൽ നമ്മളെ റൂമിൽ ഈ ടെമ്പറേച്ചർ ചേഞ്ചസ് കാരണമൊക്കെ ചെറിയ ഒരു ടെൻഡൻസി കാണിക്കുന്നതാണ്. പക്ഷേ കൂടുതൽ ആളുകളും ബ്ലഡിൽ ഭയങ്കര അലർജൻസ് ഉള്ളതായിട്ട് നമ്മൾ നോട്ട് ചെയ്യാറുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ ബ്ലഡിൽ നല്ല അലർജൻസിൻ്റെ അളവ് ഭയങ്കര കൂടുതലായി കാണിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായി ചികിത്സ എടുക്കുകയും വേണം.